നമസ്കാരം. നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരുന്നത് അജ്ഞാനം എന്താണ് എന്നതിനെ കുറിച്ചായിരുന്നു. അജ്ഞാനത്തിന്റെ ലക്ഷണവും അതിന്റെ വിശദീകരണങ്ങളും കഴിഞ്ഞ ക്ലാസ്സിൽ ചർച്ച ചെയ്തു. ഇനി ഈ അജ്ഞാനത്തിന് സമഷ്ടി എന്നും വ്യഷ്ടി എന്നും രണ്ട് ഭേദങ്ങളുണ്ട്. മാത്രവുമല്ല, കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ പറഞ്ഞിരുന്നു അവിദ്യ, മായ, അജ്ഞാനം എന്നൊക്കെ പറയുന്നത് ഒരർത്ഥത്തിൽ പര്യായ പദങ്ങളാണെങ്കിൽ പോലും അവയ്ക്കെല്ലാം വേദാന്ത ദർശനത്തിൽ വ്യത്യസ്ത ഭാവങ്ങളോടെയാണ് അർത്ഥം പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിനെയും നമുക്കൊന്ന് ചർച്ച ചെയ്യേണ്ടതുണ്ട്. ആദ്യം ഈ അജ്ഞാനത്തിന് സമഷ്ടി എന്നും വ്യഷ്ടി എന്നുള്ള രണ്ട് ഭേദങ്ങളുണ്ട്. എന്താണ് ഈ സമഷ്ടി, എന്താണ് വ്യഷ്ടി എന്ന് പറയുന്നത്? ഇതമജ്ഞാനം സമഷ്ടി വ്യഷ്ടി അഭിപ്രായേണ ഏകം അനേകമിതി ച വ്യവഹ്രിയതി. ഇതം അജ്ഞാനം, ഈ അജ്ഞാനം സമഷ്ടി വ്യഷ്ടി അഭിപ്രായേണ, സമഷ്ടിഹി വ്യഷ്ടിഹി ഇതി അഭിപ്രായേണ, ഏകം അനേകം ഇതി ക്രമാത് എന്ന് വെച്ചു കഴിഞ്ഞാൽ സമഷ്ടിരിത്യസ്യ ഏകമിത്യർത്ഥ, വ്യഷ്ടിരിത്യസ്യ അനേകമിത്യർത്ഥ ച വ്യവഹ്രിയതെ, വ്യവഹരിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോ സമഷ്ടി എന്നും വ്യഷ്ടി എന്നും, സമഷ്ടി എന്ന പദത്തിന് സമ്യക് വ്യാപ്തൗ എന്നാണ് അർത്ഥം, ഏകമായിട്ടുള്ള എന്നാണ് അതിന്റെ അർത്ഥം. തദ്ഭാവാതന്യേ വ്യഷ്ടി സംജ്ഞയാ എന്ന് പറഞ്ഞതുകൊണ്ട് ഏകം അല്ലാത്തതിനെയാണ് അല്ലെങ്കിൽ അനേകമായിട്ടതിനെയാണ് വ്യഷ്ടി എന്ന് പറയുന്നത്. വൃക്ഷാണാം സമഷ്ടി അഭിപ്രായേണ വനമിതി ഏകത്വ വ്യപദേശോ തഥാ നാനാത്വേന പ്രതിഭാസമാനാനാം ജീവഗത അജ്ഞാനാനാം സമഷ്ട്യഭിപ്രായേണ തദ്ഏകത്വ വ്യപദേശഃ. അജാമേകാം ലോഹിത ശുക്ലവർണാം ഇതി ശ്വേതാശ്വതരോപനിഷദി. അപ്പൊ അവിടെ പറയുന്നു, വൃക്ഷാണാം സമഷ്ട്യഭിപ്രായേണ വനം ഇതി ഏകത്വ വ്യവഹാര വ്യപദേശ പ്രസിദ്ധ. വൃക്ഷങ്ങൾ ഒന്നിച്ചു നിൽക്കുമ്പോൾ നമ്മൾ അതിനെ, നിരവധി വൃക്ഷങ്ങൾ ഉണ്ടെങ്കിലും അവയെ വനമെന്ന് ഏകമായി പറയാറുള്ളത് പോലെ അല്ലെങ്കിൽ സമഷ്ടിയായി പറയുന്നത് പോലെ, തഥാ അത് പ്രകാരം നാനാത്വേന പ്രതിഭാസമാനാനാം, നാനാത്വമായിട്ട് ഏകമല്ലാത്ത വിധത്തിൽ പ്രതിഭാസിക്കുന്ന ഈ പ്രപഞ്ചത്തിലുള്ള വ്യക്തിഗതമായിട്ടുള്ളവയെയൊക്കെ നമ്മൾ അനേകമായിട്ടാണ് കാണുന്നത്. അതാണ് നാനാത്വേന പ്രതിഭാസമാനാനാം ജീവഗത അജ്ഞാനാനാം. അതെന്താണ് ഈ ജീവഗതമായിട്ടുള്ള ഈ അജ്ഞാനങ്ങളുടെ സമഷ്ട്യഭിപ്രായേണ തദ്ഏകത്വ വ്യപദേശ. അതിനെയൊക്കെ യഥാർത്ഥത്തിൽ എന്താണ് സമഷ്ട്യഭിപ്രായം കൊണ്ടും നമുക്ക് പറയാവുന്നതാണ് എന്നർത്ഥം. ഇതുപോലെയാണ് വൃക്ഷം ഓരോന്നിനെയും ഒന്നിച്ചു കൂടി നിൽക്കുമ്പോൾ വനം എന്ന് പറയുന്നു എങ്കിൽ, അതുപോലെ തന്നെ ഇപ്പൊ ജീവഗതമായിട്ട് ഉള്ള വ്യത്യസ്ത വ്യക്തിത്വങ്ങളെയും ഇതുപോലെ അനേകം വൃക്ഷങ്ങളെ വനം എന്ന് പറയുന്നത് പോലെ അനേകം ജീവഗതമായിട്ടുള്ള ചൈതന്യങ്ങളെ ഒന്നിച്ച് സമഷ്ട്യഭിപ്രായേണ സമഷ്ടി രൂപത്തിലും പറയാമല്ലോ. മാത്രമല്ല ശ്വേതാശ്വതരോപനിഷത്തിൽ പറഞ്ഞിട്ടുണ്ട് അജാമേകാം ലോഹിത ശുക്ലവർണാം എന്ന് പറഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ എല്ലാ അജ്ഞാനത്തിനും അല്ലെങ്കിൽ ഏകത്തെ അനേകമായി കാണുന്ന പ്രക്രിയയ്ക്ക് കാരണമെന്ന് പറയുന്നത്, അതിലുള്ള എല്ലാ അജ്ഞാനത്തിനും കാരണമെന്ന് പറയുന്നത് മായയാണ് എന്ന് ശ്രുതികൾ ഉദ്ഘോഷിക്കുന്നു. ഈ മായ എങ്ങനെയുള്ളതാണ്? ത്രിഗുണാത്മകങ്ങളും പരമേശ്വര ശക്തിയോട് കൂടിയതുമാണത്രേ ഈ മായ എന്ന സങ്കല്പം. അപ്പൊ ഈ മായ ത്രിഗുണാത്മകമായിട്ടുള്ളതാണ്, പരമേശ്വര ശക്തിയോട് കൂടിയതാണ്, മാത്രവുമല്ല സമഷ്ടി രൂപത്തിലുള്ളതും ആണ്. ഈശ്വരന്റെ ഉപാധിയെയാണ് മായ എന്ന് വിളിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ മായ ശുദ്ധ സത്വപ്രധാനമാണ് എന്ന് നാം ഓർത്തുവെക്കണം. ഇതിന്റെ ഉത്കൃഷ്ടോപാധി നിമിത്തം ശുദ്ധ സത്വപ്രധാനമാണ് ഈ മായ. എന്നാൽ അവിദ്യ എന്ന സങ്കല്പം,
വ്യഷ്ടിസ്വരൂപത്തോടു കൂടിയതും രജസ്തമോ ഗുണങ്ങളോടു കൂടിയതും ആണ്. അപ്പോൾ സത്വപ്രധാനയായിട്ടുള്ള, കൂടുതലും സത്വപ്രധാനയായിട്ടുള്ള മായയെ, മായ എന്ന് പറഞ്ഞ് ഈശ്വരോപാധിയായതുകൊണ്ട് തന്നെ ആ മായയെ സമഷ്ട്യജ്ഞാനം എന്ന് വിളിക്കാം. ജീവോപാധിയായിട്ടുള്ള, ജീവഗത ഉപാധിയായിട്ടുള്ള അവിദ്യയെ വ്യഷ്ട്യജ്ഞാനം എന്നും വിളിക്കാവുന്നതാണ്. അതിങ്ങനെ പറയുന്നു, ഇയം സമഷ്ടിരുത്കൃഷ്ടോപാധിതയാ വിശുദ്ധ സത്വപ്രധാന. ഇയം എന്നതുകൊണ്ട് ഇവിടെ സ്ത്രീലിംഗ ശബ്ദമല്ലേ. ഇയം മായ സമഷ്ടിരുത്കൃഷ്ടോപാധിതയാ, സമഷ്ടിയായതുകൊണ്ടും ഉത്കൃഷ്ടോപാധിയായതുകൊണ്ടും വിശുദ്ധ സത്വപ്രധാന, വിശുദ്ധ സത്വപ്രധാനയാണ് എന്ന് മായയെ കുറിച്ച് അവിടെ പറഞ്ഞിട്ടുണ്ട്. മറ്റൊന്ന് നോക്കൂ, ഈ അവിദ്യ എന്ന് പറയുന്നത് ജീവോപാധിഗതമായിട്ടുള്ളതാണ്, രജസ്തമോ ഗുണങ്ങൾ മാത്രമടങ്ങുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇത് മലിനസത്വപ്രധാനയായിട്ടുള്ള ഒന്നാണ് എന്നും നമുക്ക് മനസ്സിലാക്കാം. ഈശ്വരോപാധി ഇല്ലാത്തതുകൊണ്ട്, അതുപോലെ തന്നെ സത്വഗുണത്തിന്റെ ആധിക്യമില്ലാത്തതുകൊണ്ടും ഇത് ജീവോപാധിയാണ് എന്ന് നാം മനസ്സിലാക്കണം. ഇത്തരത്തിൽ അജ്ഞാനത്തിന് ഈശ്വരോപാധിയായതും സത്വഗുണപ്രധാനമായതും, അതായത് സത്വഗുണത്തിന് അധികം പ്രാധാന്യം ഉള്ളതും, അതുകൊണ്ട് തന്നെ ശുദ്ധ സത്വപ്രധാനയായതും സമഷ്ടി രൂപത്തിലുള്ളതും ആയിട്ടുള്ള ഈശ്വര ചൈതന്യമായ മായ എന്ന അജ്ഞാനവും രജസ്തമോ ഗുണങ്ങളുടെ ആധിക്യത്താൽ മലിനസത്വപ്രധാനമായിട്ടുള്ളതും ഈശ്വര ചൈതന്യം ഇല്ലാത്തതും അല്ലെങ്കിൽ ജീവചൈതന്യത്തോടു കൂടിയതും ജീവഗതമായതുമായിട്ടുള്ള അവിദ്യ എന്നും പേരുള്ള അജ്ഞാനവും അല്ലെങ്കിൽ അവിദ്യ എന്ന് പേരുള്ള സങ്കല്പവും ഈ അജ്ഞാനത്തിന് ഉണ്ട് എന്ന് അർത്ഥം. അപ്പൊ ഇത് രണ്ടും സമഷ്ടിയും വ്യഷ്ടിയുമായ രീതിയിലാണ് അവതരിപ്പിച്ചിട്ടുള്ളത്. ശുദ്ധസത്വപ്രധാനയായിട്ടുള്ള മായയെ സമഷ്ടി രൂപത്തിലും മലിനസത്വപ്രധാനയായിട്ടുള്ള അവിദ്യയെ വ്യഷ്ടിഗതമായിട്ടുമാണ് വേദാന്ത ദർശനത്തിൽ പറയപ്പെട്ടിട്ടുള്ളത്. ഇതാണ് അജ്ഞാനം, അവിദ്യ, മായ എന്നിവ തമ്മിലുള്ള വ്യത്യാസം.